ഓ ഗായ്സ് വെൽക്കം ബാക്ക് ടു വേണ്ട ഡയലോഗ് പറഞ്ഞ് ഞാൻ എന്നെ മടുത്തു. സോ നിങ്ങൾക്ക് മടുക്കും, നമുക്ക് ക്യാമറ അടിക്കാനെ കൊണ്ട്. അപ്പോൾ ഗായ്സ് ഇന്ന് സൺഡേ ആണ്, സൺഡേ ഫൺ ഡേ. ഓക്കെ, അപ്പോൾ സാധാരണ ഞാൻ സൺഡേകളിൽ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ കാറൊക്കെ ഒന്ന് വാഷ് ചെയ്യലാണ്. പക്ഷേ കാർ ഇവിടെ ഇല്ല, കാറ് വർക്ക്ഷോപ്പിലാണ്. കാറ് ചെറിയൊരു കംപ്ലയിൻ്റ് ആയിട്ട് നമ്മളവിടെ കൊടുത്തിരിക്കുകയാണ്. ലൈനറോ എന്തോ സംഭവം പോയിക്കുകയാണ്. അപ്പോൾ കംപ്ലയിൻ്റ് ആയിട്ട് നമ്മൾ വർക്ക്ഷോപ്പ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് സൺഡേ ആയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കുട്ടീൻ്റെ കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് ഏതാണ് കുട്ടിയെന്ന്. എനിക്ക് ചേച്ചിയുണ്ട്, ചേച്ചിക്ക് ഒരു കുട്ടിയായി, ബേബി ബോയ് ആണ്, നെയിം വീരവ് കൃഷ്ണ. അപ്പോൾ നമ്മളിന്ന് അവൻ്റെ കൂടെയാണ്. എന്താ സമയം 9 മണി കഴിഞ്ഞു, അവൻ ഇതായിട്ട് നീച്ചിട്ടില്ല. അപ്പോൾ നീച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവരും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അവൻ നീക്കട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് ഫുഡ് എന്താ നോക്കാം, ബ്രേക്ക്ഫാസ്റ്റ്. ഫുഡ് കറി അപ്പോൾ ഞാൻ ഒന്ന് കഴിക്കട്ടെ. കുളിച്ചോ? ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഞാനത് കഴിക്കാം കേട്ടോ. ഞാനത് അടിപൊളിയായിട്ട് കഴിച്ചു. നമ്മൾ കുട്ടി എന്താ ചെയ്യണമെന്ന് നോക്കി നോക്കാം. നല്ല ഉറക്കത്തിലാണ് ചെക്കൻ. നീക്കട്ടെ കേട്ടോ, ഇവിടെ നീച്ചിട്ട് എല്ലാവരും കാണിച്ചു തരാം. നീച്ചോ? എന്തെങ്ങനെ നോക്കണേ? ഇപ്പം കരയും. ഹലോ, ഇവിടെ നമ്മളെ ചെക്കൻ കുളിച്ച് കുട്ടപ്പനായി കിടക്കുകയാണ്. ചെക്കത നല്ല കളിയാണ്. നല്ല കളിയിലാണ്. ഇപ്പം എല്ലാവരും കണ്ടില്ല, ഇനി ആരും കണ്ടിട്ടില്ല എന്ന് പറയരുത് കേട്ടോ. ഓക്കെ, ഇതോടുകൂടി നമ്മളെ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, ഒരു ബൈ.